ഹലോ ഗായ്സ്, വൺസ് അഗെയിൻ വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ കൂടെ കാണും. പിന്നെ ഈ ഒരു യാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതെൻ്റെ ലാസ്റ്റ് ഒരു വീട്ടിലേക്ക്, അതായത് ഹോസ്റ്റലിൽ നിന്നും കാലിക്കറ്റിൽ നിന്നും ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ഒരു ട്രാവലായിരിക്കും. കാരണം നെക്സ്റ്റ് മന്തോട് കൂടെ എൻ്റെ കോഴ്സ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം. കാരണം ഇത്രയും നാളും പോയിക്കൊണ്ടിരുന്നതൊക്കെ ഒന്നുകൂടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ മെയിനായിട്ടും വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ബസ്സിലാണ് പോവാം. ഇവിടെ നിന്നൊരു 1 hour ജേണി ഉണ്ട് കേട്ടോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജേണിയാണ് ഈ ബസ്സിലിരിക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ഒക്കെ വരും. അപ്പോൾ ഞാനിങ്ങനെ കടിച്ച് പിടിച്ചിരിക്കുവാണ്. അവിടെ എത്തിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കണം, എന്നാൽ മാത്രം റിലാക്സേഷൻ കിട്ടും. അങ്ങനെ ഞാൻ മാവൂർ റോഡ് ഇറങ്ങിയിട്ട് അവിടെ കണ്ടൊരു ഷോപ്പിൽ കയറിയിട്ട് ഞാൻ ഉപ്പിട്ട ഒരു ലൈം ജ്യൂസ് കുടിച്ചു. അപ്പോഴാണ് എനിക്കൊന്ന് റിലാക്സേഷൻ കിട്ടിയത്. അങ്ങനെ ഞാൻ നേരെ ഓട്ടോയിൽ കയറി. ഇനി ഞാൻ പോകുന്നത് ഒരു സ്ഥലത്തേക്കാണ്, SM സ്ട്രീറ്റിലേക്കാട്ടോ പോകുന്നത്. ട്രെയിൻ വന്നിട്ട് 6:30 അപ്പോൾ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു SM സ്ട്രീറ്റിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു സ്ഥലം കണ്ടില്ല? ഈ സ്ഥലം എത്ര പേർക്ക് അറിയാം? കോഴിക്കോടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ സ്ഥലം മനസ്സിലാവും. അപ്പോൾ കോഴിക്കോടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ SM സ്ട്രീറ്റിൽ എത്തി. SM സ്ട്രീറ്റ് എന്ന് പറയുന്നതിനേയും കാട്ടി നല്ലത് മുട്ടായി തെരുവ് എന്ന് പറയുന്നതാണ്. അതാണ് കുറച്ചുകൂടെ ഫെമിലിയർ എന്ന് തോന്നുന്നു. അപ്പോൾ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കോഴിക്കോടത്തെ ഒരു ഫേവറേറ്റ് സ്ഥലം കേട്ടോ. എനിക്കിവിടെ നിന്നൊന്നും വാങ്ങിയില്ലെങ്കിലും എനിക്കിവിടെ ഇങ്ങനെ തേരാപ്പാര നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ എൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ കാണാറുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇതിലേക്കൂടെ കയറുന്നത്. പിന്നെ ഈ ഒരു കട കണ്ടു. ഈ കട എന്ന് പറയുന്നത് 30 rupees കേട്ടോ. ഇവിടെ നിന്ന് എന്തെടുത്താലും 30 രൂപ മാത്രമേ ഉള്ളൂ. ഈ കടയിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വന്നതിന് അവൈലബിൾ ആണ്. അപ്പോൾ കോഴിക്കോട് SM സ്ട്രീറ്റിലേക്ക് വരുന്നവർ എല്ലാവരും ഒന്ന് ഈ കട വിസിറ്റ് ചെയ്യട്ടോ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഡ്രസ്സ് അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് നമുക്ക് കിട്ടും. 150 ഒക്കെ ആയിരിക്കും ഇവിടുത്തെ ഡ്രസ്സിൻ്റെ റേറ്റ്. പിന്നെ എൻ്റെ കണ്ണ് പോയത് ആ ഒരു വയലറ്റ് കുർത്തിയിലേക്കാണ് കേട്ടോ. പക്ഷേ ആ കുർത്തിക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു, 700 ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം ഒരു പൈസ ആയിട്ട് വരാൻ നമുക്ക് ഒരുപാട് ഷോപ്പ് ചെയ്തിട്ട് പോവാം. പിന്നെ ഈ ഒരു കമ്മൽ കണ്ടില്ല? ഈ കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമായതില്ല. റെഡ് കമ്മൽ ഞാൻ വാങ്ങിട്ടോ. പിന്നെ ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഒരു സ്പ്രൈറ്റും ഒരു ബിങ്കോയും വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ മിസ് ചെയ്യാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ ട്രെയിൻ ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ 6:30ക്കുള്ള ട്രെയിനായിരുന്നു. പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. ഏകദേശം 7 മണിയൊക്കെ ആയപ്പോഴാണ് ട്രെയിൻ വന്നത്. അപ്പോൾ ഞാൻ പോകുന്നത് ട്രിവാൻഡ്രം എക്സ്പ്രസ്സിലാണ്. ഇത്രയും നാളെ ഞാൻ ട്രിവാൻഡ്രം എക്സ്പ്രസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ട്രെയിനിൽ തന്നെ പോകണമല്ലോ. അത് മാത്രമല്ല കേട്ടോ, ഈ ട്രെയിനാണ് എനിക്ക് കറക്റ്റ് ടൈമിൽ എനിക്ക് ട്രിവാൻഡ്രത്ത് എത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പോകുമ്പോൾ ഈ ട്രെയിൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഇരുന്നു. അപ്പുറത്തൊക്കെ ഒരു അമ്മൂമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്മൂമ്മ കുറച്ച് സീനായിരുന്നു കേട്ടോ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ചൊരു ഇതായിട്ടിരിക്കുവാണ് ഞാൻ. അങ്ങനെ ഭയങ്കര ബോറായിരുന്നു കേട്ടോ. എനിക്ക് സാധാരണ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണോണ്ട് ടൈം പോകണതേ അറിയാറില്ല. അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ബോറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പൊട്ടറ്റോ ചിപ്സൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ സീറ്റിൽ നിന്ന് മാറിയിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു സീറ്റ് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ എനിക്ക് വേറെ ഒരാളുടെ സീറ്റിലാണ് ഞാനിപ്പോൾ പോയിരിക്കുന്നത്. ടീച്ചർ വരുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ നല്ല വഴക്ക് കിട്ടും. പക്ഷേ സ്റ്റിൽ എനിക്കെന്താ അവിടെ വിൻഡോ സീറ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ പോയി ഇങ്ങനെ ഇരുന്നിട്ട് നേരത്തെ പൊട്ടറ്റോ ചിപ്സിൻ്റെ ബാക്കി തന്നെ പിന്നെയും കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ രാത്രി ഫുഡ് കഴിക്കാറില്ല കേട്ടോ. കാരണം ട്രെയിനിലായതുകൊണ്ട് നേരത്തെ എനിക്ക് കുറച്ച് പണി കിട്ടിയത് കൊണ്ട് വോമിറ്റിംഗ് പോലെയൊക്കെ വന്നായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിച്ചില്ല. അങ്ങനെ ഷൊർണൂർ എത്തിയിട്ടുണ്ട്.
പിന്നെ കുറച്ച് നേരം ഒന്ന് ആ വിൻഡോയുടെ അവിടെ ആ ഡോറിൻ്റെ അവിടെ പോയി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഏകദേശം ഒരു 9 മണിയായപ്പോൾ തന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടോ. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പോയി കിടക്കാൻ പോയി. എനിക്ക് ഏറ്റവും അപ്പർ ബർത്തായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം സമയം ഇപ്പം 9:30 ആയിട്ടുള്ളൂ. പക്ഷേ ഫുൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ആൾക്കാർ എന്താണെന്നറിയില്ല ഭയങ്കര